സ്പീഡിൽ വണ്ടി പോകുമ്പോൾ നമ്മൾ പറയില്ലേ സ്പീഡ് കുറയ്ക്ക് അല്ലെങ്കിൽ സ്ലോ ആക്ക് എന്ന് നമ്മൾ പറയും അല്ലേ. ഇത് എങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയാ എന്ന് നമുക്ക് നോക്കാം. സ്പീഡ് കുറയ്ക്കുക, റെഡ്യൂസ് ദ സ്പീഡ്, റെഡ്യൂസ് ദ സ്പീഡ്. അല്ലെങ്കിൽ സ്ലോ ഡൗൺ, റെഡ്യൂസ് ദ സ്പീഡ് അല്ലെങ്കിൽ സ്ലോ ഡൗൺ. സ്പീഡ് കുറയ്ക്കുക എന്ന് പറയേണ്ട സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ഫ്രേസസ് ആണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. എക്സാക്ട് ട്രാൻസ്ലേഷൻ അല്ല. സൗണ്ട് കുറയ്ക്കുക, റെഡ്യൂസ് ദ വോളിയം, റെഡ്യൂസ് ദ വോളിയം അല്ലെങ്കിൽ ലോവർ ദ വോളിയം. ഇനി ഇതും അല്ലെങ്കിൽ ടേൺ ഡൗൺ ദ വോളിയം. സൗണ്ട് കുറയ്ക്കുക, റെഡ്യൂസ് ദ വോളിയം, ലോവർ ദ വോളിയം, ടേൺ ഡൗൺ ദ വോളിയം. അവൻ സ്പീഡ് കുറച്ചില്ല, അവൾ സൗണ്ട് കുറച്ചില്ല. ഇത് നമ്മൾ എങ്ങനെ പറയും? കമന്റ് ഡൗൺ ബിലോ.